സൂപ്പർ നാച്ചുറൽ മൊമെന്റ്സ് ഉള്ള യൂട്യൂബ് ചാനൽ. നമ്മുടെ നാട്ടിലെ ഒരു എഴുത്തുകാരനാണ്. നിങ്ങളെ ആ എഴുത്ത് എഴുതിയ കാലം മുതൽ ഈ കാലഘട്ടം വരെയുള്ള കാര്യങ്ങളാണ് എനിക്ക് അറിയേണ്ടത്. ബൈജേട്ടാ നമസ്കാരം. ഈ ബൈജു ഇരിങ്ങൽ എന്നുള്ള പേരിലാണല്ലോ ബൈജേട്ടൻ അറിയപ്പെടുന്നത്. അപ്പോ ഈ ഇരിങ്ങൽ എന്നുള്ള പേര് അറിയപ്പെടുന്ന എന്താണ് കാരണം? അല്ലാതെ വീട്ടുകാരോ വീട്ടുപേരോ അങ്ങനത്തെ ഒന്നും വെച്ചിട്ടില്ലല്ലോ. ഇരിങ്ങൽ എന്നുള്ള പേരിൽ അറിയപ്പെടാൻ എന്താണ് ബൈജേട്ട ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്? എന്താ സംശയം? നാടിനോടുള്ള അടങ്ങാത്ത സ്നേഹം. ഇരിങ്ങൽ എന്ന പ്രദേശം നമ്മളിലൂടെ അറിയപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ദേശം മറ്റുള്ള ദേശങ്ങളിൽ അറിയപ്പെടും. അതുകൊണ്ടാണ് ബൈജു ഇരിങ്ങൽ എന്ന പേര്. ബൈജു എം ജി എന്നാണ് ശരിക്കുള്ള പേര്. എൻ്റെ ഭാര്യ എന്നാണ് വീട്ടിൽ പേര്. അതുകൊണ്ട് ഞാനത് തുടക്കത്തിലുള്ള മണി ബൈജു മഞ്ഞ വരുന്നോ അല്ലെ ബൈജു എം ജിയിലും പറഞ്ഞിട്ടാണ് തുടക്കങ്ങളിലെ. പിന്നെ തുടക്കം എന്ന് പറഞ്ഞാൽ പത്രത്തിൽ നിന്നൊരു മുന്നിട്ട് കൂട്ടുന്ന ഒരു സ്ഥലത്ത് അങ്ങനെയാണ് കൂട്ടത്തിൽ മുഖത്തെ കേസിനോട് ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പത്രത്തിൽ നിന്ന് ഔട്ട് ചെയ്യുന്ന സമയത്ത് ബൈജു ഇരിങ്ങൽ തന്നെയാണ് നമ്മളെ ദേശം നമ്മളോട് അറിയുന്നുണ്ടെങ്കിൽ അറിയപ്പെടാം. അത് കൂടുതലൊന്നും ഞാൻ ബൈജേട്ടാ ബൈജേട്ടൻ എഴുത്ത് എന്ന മേഖലയിലേക്ക് മേഖല തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താണ്? ആദ്യത്തെ എഴുത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് ഒരു പത്രത്തിൽ ഒരു സൃഷ്ടി എൻ്റെ പ്രസിദ്ധീകരിച്ച് വരുന്നത് ഇരിങ്ങൽ നാരായണ എഴുത്തിനെ കുറിച്ചുള്ള ഒരു മനസ്ബന്ധത്തോടെ. അത് 1996 അമ്മാരി വരും ഓർമ്മ ശരിയാണെങ്കിൽ അതാണ് കേരള കൗമുദിയിലാണ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഇരിങ്ങൽ നാരായണ. അതും ഞാൻ നേരത്തെ പറഞ്ഞ നാടകമായിട്ട് അതിനൊരു കണക്ഷൻ ഉണ്ട്. നാടകത്തെ ഇഷ്ടപ്പെടുന്ന നമ്മളെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നാടക നടി, പ്രശസ്ത നാടക അനശ്വര കലാകാരി എന്നുള്ള ആ മഹതിയുടെ ഈ ഒരു വിയോഗത്തെ തുടർന്ന് ആണ് ഞാൻ ഈ അനുസ്മരണം ആദ്യമായിട്ട് കേരള കൗമുദിക്ക് വേണ്ടിയിട്ട് തപാലിൽ എഴുതി അയക്കുന്നത്. അത് പ്രസിദ്ധീകരിച്ചു വന്നതിന് ശേഷം കേരള കൗമുദിയിൽ തന്നെ ഒരുപാട് കഥകൾ വന്നിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ പേര്. ണല്ലോ ബൈജേട്ടന്റെ എഴുത്തിൽ അധികവും കാണുന്നത് ഈ 85-90 കാലഘട്ടത്തിലെ ആ ഒരു നൊസ്റ്റാൾജി, ആ ഒരു ഓർമ്മകളുണ്ടല്ലോ, അതാണ് ആ ബൈജേട്ടന്റെ എഴുത്തിൽ അധികവും കാണുന്നത്. അന്നത്തെ കാലത്ത് ആണോ ഇഷ്ടം ഏറ്റവും കൂടുതൽ അതോ ഈ കാലഘട്ടം? അതില് യാതൊരു സംശയവും ഇല്ല. കാരണം 85-90 കാലഘട്ടം തന്നെയാണ് നല്ലതെന്നാണ് ഇപ്പോഴുള്ള കാലഘട്ടമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതാണ് നല്ല തോന്നിപ്പോകുന്നത്. കാരണം നേരത്തെ ഓടിട്ട വീട്, ഓലപ്പുര, വയലേലുകളിലെ നെല്ലും കതിരി, നമ്മളെ പഴയ ഓർമ്മകൾ തന്നെയാണ് നമ്മളെ ഇങ്ങനെ എന്താ പറയുക ഈ എഴുത്തിലേക്ക് നയിക്കുന്നത്. കഥകളിലെല്ലാം അത് എൻ്റെ ആദ്യത്തെ കഥ എന്ന് പറയുന്നത് ആർദ്രസ്മൃതികളാണ്. കഥാസമാഹാരം പുസ്തകമായിട്ട് ഇറങ്ങിയ പുസ്തകങ്ങളാണ്. അതിലൊക്കെ എൻ്റെ കഥാപാത്രങ്ങളും അതുപോലെ തന്നെ ചുറ്റുപാടും കഥയിലെ ചുറ്റുപാടും പരിസരം എല്ലാം പഴയ കാലം തന്നെയാണ്. അതും ഓൾഡീസ് ഗോൾഡ് എന്നല്ലേ. ബൈജേട്ടന്റെ ആദ്യത്തെ എഴുത്ത് ആർദ്രസ്മൃതികൾ എന്നുള്ള ഒരു ഒരു ചെറുകഥ സമാഹാരത്തിന്റെ ഒരു പുസ്തകമാണല്ലോ ഇറക്കിയത്. അതിനെ കുറിച്ചുള്ള ഒരു അനുഭവം ഒന്ന് ആ നാട്ടുകാരുടെ അംഗീകാരവും നാട്ടുകാരുടെ അഭിപ്രായം എല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് വിശദീകരിക്കാമോ? ആർദ്രസ്മൃതികള് ഞാൻ പുസ്തകമായിട്ട് ഇറക്കണം എന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഞാൻ അത് പങ്കുവെച്ച സമയത്ത് അതിൻ്റെ പിന്നെ ഒരു 95% ക്യാഷും ഞാൻ തന്നെയാണ് ചെലവഴിച്ചത്. അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മൾ എഴുതിയ കഥകളെല്ലാം കൂടി സ്വരൂപിച്ചിട്ട് ഒരു പുസ്തകമാക്കി ഇറക്കുക എന്നുള്ളത്. മന്മാ സാംസ്കാരിക വേദിൻ്റെ അവരാണ് അന്ന് പ്രസാധകരായിട്ട് അവരെനിക്ക് സഹായം ചെയ്തിട്ടുണ്ട്. അവരാണ് ആ പുസ്തകം അന്ന് ഇറക്കിത്തിരിയാനുണ്ടായ ഒരു കാരണക്കാർ. നമ്മുടെ നാട്ടിലുള്ള നമ്മളെ അടുത്ത സുഹൃത്തുക്കളെയൊക്കെ അങ്ങനെ തന്നെ കലാസമിതിൻ്റെ ആളെയൊക്കെ വിളിച്ചു ചേർത്ത് കൊണ്ട് ഒരു സാഹസംഘം രൂപീകരിച്ച് അതിൽ നമ്മളെ സുഹൃത്തുക്കളെ ഇറക്കി തന്നൊരു പുസ്തകമാണ്. അതിൽ നമ്മൾ
ഒരു പുസ്തകം ഇറക്കിയിട്ട് അതിനൊരു ധനനഷ്ടമൊന്നും നമുക്ക് നമ്മൾ അതിൽ കണക്കാക്കുന്നില്ല. കാരണം അതിൽ അതുകൊണ്ട് ഒരു മെച്ചം ഉണ്ടാക്കിയതിനു നമ്മൾ അല്ല പുസ്തകം ഇറക്കിയിട്ടുള്ളത്. മറ്റൊന്ന് KCB എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വളരെ സമയം കിട്ടാത്തൊരു എന്നുവെച്ചാൽ, എന്നാലും ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള സമയത്ത് രാത്രി കാലങ്ങളിലാണ് ഞാൻ ഈ കഥകളൊക്കെ എഴുതി തീർത്തിട്ടുള്ളത്. പിന്നെ ഓഫീസിലെന്ന് പറയാൻ നമ്മളെ നൈറ്റ് പോലുള്ള സമയത്ത് നല്ല കാലാവസ്ഥയിലൊക്കെ വലിയ ജോലിയൊന്നും ഉണ്ടാവില്ല. ആ സമയത്തെല്ലാം എഴുതി കുറച്ച് കുറച്ച് എഴുതി വെക്കും. അതെല്ലാം ഒരു ഡയറി കൊണ്ടുപോകുമായിരുന്നു. അതിനെല്ലാം കുറച്ച് കുറച്ച് എഴുതി വെച്ച സാധനങ്ങളെല്ലാം കൂടി അവസാനം ഒരു ഒത്തു ചേർത്തിട്ട് ഒരു കഥയാക്കി എടുക്കും. അങ്ങനെയാണ് അത് ഓരോ കഥയും പിറവിയെടുക്കുന്നത്. അങ്ങനെയാണ് അത് വീട്ടിൽ നിന്നായാലും ഓഫീസിൽ നിന്നായാലും അങ്ങനെയാണ് ഓരോ കഥയും പിറവിയെടുക്കുന്നത്. കിട്ടുന്ന സമയത്ത് നമ്മൾ എഴുത്തിൻ്റെ എന്തെങ്കിലും ഒരു തീം നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്നാലും തന്നെ എഴുതി വെച്ചിട്ട് അതൊരു കഥയായിട്ട് ടൂപ്പിടുക ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം. ബൈജേട്ടനെ ആദ്യകാലങ്ങളിൽ ഈ പത്രലേഖകനായിട്ടാണല്ലോ, ഈ പത്രങ്ങളിലൂടെയാണല്ലോ ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചതും, അന്നത്തെ ഒരു കാലഘട്ടത്തെ കുറിച്ചൊന്ന് ഒന്ന് വിശദീകരിക്കാം. പത്രത്തിൽ എഴുതിക്കൊണ്ടിരുന്ന ഒരുവിധം മലയാളത്തിലെ മുഖ്യധാരാ പത്രങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. മാതൃഭൂമി, മനോരമ, കേരളകൗമുദി, ദേശാഭിമാനി, മംഗളം തുടങ്ങിയ പത്രങ്ങളിലെല്ലാം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഫീച്ചറുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൽ ഞാൻ കൂടുതലും സമയം കണ്ടെത്തിയത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠന വിഷയമായിട്ട് ബന്ധപ്പെട്ട മാതൃഭൂമിയിലെ വിദ്യ, ദേശാഭിമാനിയിലെ അക്ഷരമുറ്റം, മനോരമ പത്രത്തിൻ്റെ പഠിപ്പുര, അങ്ങനെയുള്ള കുട്ടികളെ പഠനമായിട്ട് ബന്ധപ്പെട്ട അയ്യ കോളങ്ങളിലാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ നമ്മളെ നാട്ടിലെ വിഷയങ്ങൾ എന്ന് വെച്ചാൽ, ഇതെല്ലാം എനിക്ക് ഈ KCB ജോലി കിട്ടുന്നതിൻ്റെ മുന്നിട്ടാണ്. ജോലി കിട്ടിയതിന് ശേഷം എനിക്ക് ഇത് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്ത് ഇങ്ങനെ ഒരു കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്ന സമയത്ത് നമ്മളത് കുറച്ചുകൂടി പഠിക്കണം. കാര്യങ്ങൾ പഠിച്ചിട്ടാണ്, അപ്പോൾ അത് ജോലി കഴിഞ്ഞതിന് ശേഷം എനിക്കത് നടന്നിട്ടില്ല. കാരണം വെച്ചാൽ കുറച്ച് കാലം ഇങ്ങനെ അത് പറ്റി ഇങ്ങനെ ഇത് നമ്മൾ പോകേണ്ടിയുണ്ട്. അതുകൊണ്ട് എനിക്കത് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അന്ന് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി അത് ചെയ്ത് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ പ്രദേശത്ത് അധികൃത ശ്രദ്ധ പിടിച്ചു പറ്റേണ്ട എന്തൊക്കെ സംഭവം കൊണ്ട് അതിനെപ്പറ്റി നമ്മൾ എഴുതുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അഴീക്കൽക്കടവിന് ഈ ഒരു വലിയ പുഴക്ക് പാലം എന്നുള്ളത് മണിയൂർ പഞ്ചായത്തിൻ്റെയും പയ്യോളി നഗരസഭേൻ്റെയും ഉള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് ഇരിങ്ങലും കരുവഞ്ചേരിയും ഉള്ള ആളുകളെ ഒരു ചിരകാല സ്വപ്നമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഇടക്കിടക്ക് നമ്മളെ ഇപ്പോൾ ഉള്ള നവമാധ്യമങ്ങൾ വളരെ സമൂഹത്തിൽ വളരെ വേര് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വാട്സപ്പുകളിൽ അല്ലെങ്കിൽ പിന്നെ ഫേസ്ബുക്കുകളിൽ അത് എഴുതിയിടാറുണ്ട്. അതെന്ന് പറയുന്നത് നല്ല പ്രതികരണങ്ങൾ അതിനെ പറ്റി കിട്ടുന്നുണ്ട്. അങ്ങനെ തന്നെ അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഞാൻ പിന്നെ പത്രത്തിന് കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് നവമാധ്യമങ്ങളിൽ എഴുതുന്നുണ്ട്. ഈ ബൈജേട്ടൻ്റെ നേട്ടങ്ങളും അംഗീകാരങ്ങളെ കുറിച്ചിട്ട് ഒന്ന് വിശദീകരിക്കാമോ? അംഗീകാരങ്ങൾ എന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യമായിട്ട് എഴുതിയ ആർദ്രസ്മൃതികൾ എന്ന ചെറുകഥാ സമാഹാരത്തിന് ഭാഷാശ്രീ സാഹിത്യ പുരസ്കാരം കിട്ടിയിരുന്നു. പക്ഷേ ഞാനതൊന്നുമല്ല അതിനെക്കാട്ടും വില മതിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മളെ നാട്ടുകാർ, നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ ബന്ധുക്കൾ എല്ലാം നമ്മളെ അംഗീകരിക്കുന്നു. ഈ ഒരു അംഗീകാരത്തിൻ്റെ മേലെയാണ് അതിൻ്റെ സ്ഥലം. നാട്ടുകാരെ നമ്മളെ അംഗീകരിക്കുന്നു, നമ്മളെ കഥകൾ വായിക്കുന്നു, അതിന് കമൻ്റ് ഇടുന്നു, ലൈക്ക് ഇടുന്നു, പിന്നെ നമുക്ക് പറയുന്ന അതിലും വലിയൊരു അംഗീകാരം വേറെ ഇല്ല. കാലഘട്ടം മാറിയല്ലോ. അപ്പം ഈ ഡിജിറ്റൽ യുഗത്തിൽ വാട്സപ്പുകളും ഫേസ്ബുക്കിലൊക്കെ കഥ ആണല്ലോ, അതിനെ കുറിച്ച് എന്തെന്നാണ് ബൈജേട്ടന് പറയാനുള്ളത്? ഡിജിറ്റൽ യുഗമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പുതിയ എഴുത്തുകാർക്ക് വലിയൊരു സാധ്യത. പിന്നെ ഞാൻ തന്നെ ഇപ്പോൾ പിന്നെ കഥകളും കവിതകളൊക്കെ എഴുതിയിടുന്നത് നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു തീം വെച്ചിട്ട് കുറച്ച് എഴുതി ഇടും, അതാണ് വെക്കും. എന്നിട്ട് അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ആ കഥയായിട്ട് അല്ല കവിതയായിട്ട് കണക്ട് ചെയ്തിട്ട് കിട്ടുന്ന സംഗതികൾ എഴുതി അവസാനം അതെല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു രീതി പലയാളും സ്വീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും പുതിയ എഴുത്തുകാർക്ക് നല്ലൊരു സാധ്യതയാണ് ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ അല്ലെ ഡിജിറ്റൽ യുഗത്തിൽ ഉള്ളത്. എഴുതി തെളിയാനുള്ള ആൾക്കെല്ലാം വലിയൊരു സാധ്യത അതിൻ്റെ അത് കാണുന്നുണ്ട്.
ബൈജേട്ടനെ സ്വാധീനിച്ച സാഹിത്യകാരനാരാണ്? സ്വാധീനിച്ച സാഹിത്യകാരനാരാന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുണ്ട്. എന്നാലും ഞാൻ ആ വായിച്ചു തുടങ്ങുന്ന സമയത്ത് സി രാധാകൃഷ്ണന്റെ ഒറ്റയടിപ്പാതകൾ എന്ന് പറഞ്ഞ ഒരു കഥ എന്ന വല്ലാണ്ട് സ്വാധീനിച്ചത്. ഞാൻ തന്നെ ശിവാജി കുന്നുകൾ, പിന്നെ മഞ്ഞ്, അങ്ങനെ കണ്ട എന്തൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട എഴുത്തുകാരനാണ്. പിന്നെ എം മുകുന്ദൻ, എൻ്റെ ജന്മനാടിൻ്റെ ഒരു എഴുത്തുകാരനെ കൂടെ. ഞാൻ ശരിക്കും മാഹിക്കാരനാണ്, മാഹിയാണ് എൻ്റെ അച്ഛൻ്റെ വീട്. പിന്നെ ഈയൊരു നിലക്ക് തന്നെ അദ്ദേഹമായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയിരുന്നു, പക്ഷെ അത് വൃത്തിയാക്കി വരാത്തത് മറ്റൊരു കുഴപ്പമുണ്ട്. പിന്നെ സോമൻ കടലൂർ സാറ്. പിന്നെ നമ്മുടെ നാട്ടിൽ ആരാണെന്ന് ചോദിച്ചാൽ പി കെ ശ്രീധരൻ മാഷി നമ്മളെ സമയത്തൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രീജിത്ത് കൊന്നോളി, പിന്നെ ഷാജി കൊന്നോളി, ഇവരായിട്ടൊക്കെ നല്ല അടുപ്പ് ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ നമ്മൾ നല്ല അടുപ്പം സൂക്ഷിക്കുന്ന ആൾക്കാരായിട്ടാണ് ഞാനിപ്പം പറഞ്ഞിട്ടുള്ളത്. നാട്ടിൽ ഈ ബൈജേട്ടൻ്റെ കുടുംബവും എങ്ങനെയാണ്? കുടുംബ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് കുടുംബത്തെ കുറിച്ചൊന്ന്? കുടുംബം ഭാര്യ രബിന, രണ്ട് ആമക്കളാണ്. മൂത്താള് മടപ്പള്ളി കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്നു, ഇളയാൾ 7-ാം ക്ലാസ്സിൽ സുബ്രഹ്മണ്യ സ്കൂളിൽ. മക്കളും ഭാര്യയെല്ലാം നല്ല സപ്പോർട്ടാണ്, അമ്മയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. നമ്മളെ അനിയനുണ്ട്, ഒന്നും നല്ല സപ്പോർട്ടാണ്. പോയ അത്യാവശ്യം നമ്മളോട്ട് തന്നെ ഒരു കലാകാരനാണ്, നന്നായിട്ട് പാടുകയും ചെയ്യുന്നതാണ്. ഓരോന്നോ മൂത്തമോ അത്യാവശ്യം എഴുതുന്നുണ്ടെന്ന് തോന്നുന്നു, എന്തായാലും എഴുതിക്കടിയെന്നേ ഉള്ളൂ. എന്നോട് കുറേ വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഓരോന്നോ അങ്ങനെ ആ ബൈക്ക് അങ്ങ് വരുമെന്ന് വിചാരിക്കാം.